Salam Namaste. Welcome back to our channel Mummy and Me. Subscribe ചെയ്യാത്തവരെ പ്ലീസ് 2 സെക്കൻഡ് ടൈം എടുത്തിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ കാണണമെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. Now, without any further ado, let's get started. Hello people, how are you all? I hope you're doing fine. So, ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് നമ്മൾ വളരെ ഒരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ഈ ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികൾ നന്നായിട്ട് തല്ലുകൂടി ഉണ്ടാവും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി എന്തായാലും തല്ലുകൂടി ഉണ്ടാവും കുട്ടികൾ. സോ യെസ്, ടുഡേ വി വിൽ ബി മേക്കിംഗ് KFC ചിക്കൻ അറ്റ് ഹോം. അതും വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ടാവും. സോ മമ്മി ജുഗാഡായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. സോ ഐ ലവ് യു മമ്മി ഫോർ ദാറ്റ്. Yes, of course. And yes, make sure that you stick till the end of this video and make sure that you subscribe to our channel, like this video and share this video with your family and friends. And yes, I just got a haircut. Ding! Let's go. അപ്പോൾ ദിശയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോണത് KFC. ഓക്കെ, അതിന് വേണ്ടത് നല്ലതായിട്ട് കഴുകിയെടുത്തിട്ടുള്ള ചിക്കൻ പീസസ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ലെഗ് മാത്രം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5-6 ലെഗ് എടുക്കാം. പക്ഷെ ഞാനിവിടെ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ ദിശ മാത്രം തന്നെ കഴിക്കുള്ളൂ, പിന്നെ ദിശയുടെ കസിൻസ്. അപ്പോൾ ഞാനൊരു ഇത് ഫ്രഷ് ചിക്കൻ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ നല്ല കുറച്ച് വലിയ പീസസ് നോക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. ഓക്കെ, ഒരു 300 ഗ്രാം ഉണ്ട് ഇത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് പാല്, നല്ല ഫുൾ ക്രീമായിട്ടാണ് ആ പാലാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. ഫുൾ ക്രീമുള്ള പാലാണ്. 1 ഗ്ലാസ് ഫുൾ ക്രീം, പിന്നെ ഒരു ഗ്ലാസ്സിന് 1 ഗ്ലാസ് വെള്ളം. എന്താന്ന് പറഞ്ഞാൽ ഇതൊരു 25-30 മിനിറ്റ്സ് നന്നായിട്ട് വേവിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഫുൾ ടീസ്പൂൺ വെള്ളുള്ളി. ഇത് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഇപ്പം ഞാൻ എന്തെങ്കിലും എൻ്റെ കയ്യിൽ ചതച്ചതുണ്ട്, അതുകൊണ്ട് ഇട്ടത്. അതേപോലെ തന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഉപ്പ് പിന്നെ പാകത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് ചേർക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം 300 ഗ്രാംസ് ചിക്കൻ, അതെല്ലാം നിങ്ങൾക്ക് ഒരു 5-6 പീസസ് മതി എന്നുണ്ടെങ്കിൽ അത് അക്കോർഡിംഗ് ടു യു. ഓക്കെ, ഇതിന് 1 ഗ്ലാസ് പാല്, 1 ഗ്ലാസ് വെള്ളം, പിന്നെ കുറച്ചല്ല 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ വെള്ളുള്ളി പേസ്റ്റ്. ഇഞ്ചി ഇല്ലേ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വെള്ളുള്ളി മാത്രമേ ഉള്ളൂ, ഗാർലിക് മാത്രമേ ഉള്ളൂ. അത് ഗാർലിക് പൗഡർ നിങ്ങൾക്ക് കിട്ടും, അല്ല പേസ്റ്റ് കിട്ടും. ഓക്കെ, ഇനി ഇത് ഞാൻ എന്തായാലും ഗ്യാസിൽ വെക്കാൻ പോവാണ്. എന്നിട്ടൊരു 25-30 മിനിറ്റ്സ് നന്നായിട്ട് വേവണം. ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഞാനതൊരു അടച്ചു വെക്കാൻ പോവാണ്. ഓക്കെ, ഇതിപ്പോ നമ്മൾ ഓൾറെഡി വേവിച്ചിട്ടുള്ള ചിക്കനാണത്. പ്ലേറ്റിൽ മാറ്റി വെച്ചു. ഇനി ചെയ്യണത് ഒരു 1/2 കപ്പ് മൈദ. 1/2 കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ. ഓക്കെ, വീണ്ടും ഇഞ്ചി. ഇത് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി. ഓക്കെ, പിന്നെ കുറച്ച് സോൾട്ട്. ഈ ഉപ്പൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ ഇട്ടാൽ മതിയിട്ട്. എന്താണെന്നറിയോ, നമ്മൾ ഓൾറെഡി അതിൽ വെച്ചിട്ടുണ്ടല്ലോ, ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കുരുമുളക് പൗഡർ, അതും ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. നമ്മളതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇടേണ്ടത് കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് തന്നെ ഇട്ടാൽ മതി. അതേപോലെ തന്നെ കുറച്ച് ഹെർബ്സിൽ ഞാൻ കുറച്ച് ഒരിഗാനോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് ഒരിഗാനോ ഉണ്ട്, അപ്പോൾ ഞാൻ ആ ഒരിഗാനോ ഇട്ടൊന്ന് മാത്രം. ഓക്കെ, ഇനി ഇതിലേക്ക് വല്ലാത്തൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ഓക്കെ,
അപ്പോൾ നമ്മൾ ചിക്കൻ റെഡി, അതിൻ്റെ ഇത് റെഡി. ഇത് ബീറ്റ് ചെയ്യണം അല്ലേ? ബീറ്റ് മിക്സ്. കുറച്ച് വെള്ളം ഒഴിക്കണം അതിനനുസരിച്ചിട്ട്. പിന്നെ വേറെ ഉള്ളൊരു സാധനമാണിത്, കോൺഫ്ലേക്സ്. ഓക്കെ, അപ്പം ഞാനത് എങ്ങനെയാണ് ചെയ്യണത് എന്ന് ഇനി കാണിക്കാം. അപ്പോൾ നമ്മളുടെ പേസ്റ്റും റെഡി ആയിട്ടുണ്ട്. പേസ്റ്റല്ല, നമ്മളിതിൽ ഡിപ്പ് ചെയ്യണം, അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. Now we will be dipping നമ്മളുടെ ചിക്കൻ into the batter, then cornflakes. നല്ല ചെയ്യണേ. ചൂട് കുറച്ച് വെക്കണം, നല്ല നന്നായിട്ട് വെന്ത് കിട്ടും. KFC ready ആയിട്ടുണ്ട് ദിശ. താങ്ക് യു. ഓക്കെ, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഞങ്ങൾ ബാക്കിയുള്ളതും വറക്കാം. ആൻഡ് ദെൻ ലാസ്റ്റ് കാണിക്കാം. കാണിക്കാം. യെസ്, ടാറ്റ.